ഇടുക്കി അണക്കെട്ടിൻ്റെ ഭാഗമായിട്ടുള്ള അഞ്ചുരുളിയുടെ അടുത്തായിട്ടാണ് ഈ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കുക. പാലക്കട അരുവി വെള്ളച്ചാട്ടം എന്നാണ് അറിയപ്പെടുന്നത്. കുറച്ച് ഉൾക്കാട്ടിലേക്ക് കയറിയാൽ ഈ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. ഈ വെള്ളച്ചാട്ടം അധികം ആൾക്കാർക്കൊന്നും അറിയില്ലെന്നാണ് തോന്നുന്നത്. കാരണം അഞ്ചൂരിൽ തുരുത്തിലൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടാവും. പക്ഷേ ഈ വെള്ളച്ചാട്ടത്തിനെ കുറിച്ച് ആർക്കും തന്നെ അറിയില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് എത്തിയിട്ടുണ്ടാവില്ല. തുരുത്തിൽ നിന്നും കുറച്ച് അപ്പുറത്തേക്ക് മാറി നോക്കിയാൽ നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാം. പിന്നെ ഇതിൻ്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ തുരുത്തിൽ നിന്ന് കുറച്ച് മേലോട്ട് കയറി കാട്ടിക്കൂടെ കയറി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിനടുത്ത് എത്താൻ പറ്റുമോ. പിന്നെ കുറച്ച് റിസ്ക്കുള്ള ഒരു ഏരിയ ആണിത്. കാരണം ചെരിഞ്ഞ് കിടക്കുന്ന ഒരു പ്രദേശമായതിനാൽ ആ വഴിക്ക് പോയി കഴിഞ്ഞാൽ വെള്ളത്തേക്ക് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്.